ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി തന്നെ മനയിലാണ് പിടിയിട്ടുണ്ടാവില്ല. കുമ്പളങ്ങ വെച്ചിട്ട് സലാഡ് എങ്ങനെ തയ്യാറാക്കാന്നുള്ളതാണ് കേട്ടോ. അതായത് കുറേ പേര് ഇപ്പം ഞാനാണെങ്കിലൊക്കെ പണ്ടൊക്കെ ഞാൻ കുമ്പളങ്ങ മിക്സിയിലൊക്കെ അടിച്ച് തൊലി കളഞ്ഞ് മിക്സിയിലടിച്ച് അങ്ങനെ പിടിക്കുകയും ചെയ്യാം. ശരിക്കും നീര് പെഞ്ഞെടുത്ത് ചണ്ടി കളയരുത് ഒന്നിച്ച് കഴിക്കണമെന്ന് പറയാം, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിന് കുടിക്കാനൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു സലാഡ് രൂപപ്പെട്ടത്. അടിപൊളി സലാഡാണ്. ഒരു കുമ്പളങ്ങയല്ല രണ്ട് കുമ്പളങ്ങയും കഴിച്ച് തരും. ഞാൻ വെറുതെ പറഞ്ഞ് ഇതാക്കണതല്ല, നിങ്ങൾ തയ്യാറാക്കി നോക്ക്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ കുമ്പളങ്ങയാണ്. അപ്പം അതൊരു രണ്ട് പേർക്ക് ഒരു നോർമൽ അളവാണ് കേട്ടോ. അത് വയറ് നിറച്ച് കഴിക്കണം, നല്ല വിശപ്പുള്ളവരാണെങ്കിൽ അത് ഒരാൾക്കുള്ളത് ഉണ്ടാവുള്ളൂ. ഞങ്ങളിവിടെ രണ്ടുപേര് അളവുകൊണ്ട് കഴിക്കാറുണ്ട്. പിന്നെ എന്തിട്ടാണ് ഉപ്പ് അത്യാവശ്യത്തിന്, അതായത് സലാഡിൽ ഉപ്പ് കറക്റ്റായിട്ട് ഇരിക്കണം കേട്ടോ, നല്ലതാണ് ഇത് കഴിക്കാൻ സ്വാദം ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ തൈര്, തൈര് നിങ്ങൾ നാട്ടിൽ കിട്ടുന്നത് നല്ല പുളിയുണ്ടാവും, ഇവിടെ അത്ര പുളിയില്ലാത്ത തൈര് കിട്ടുക. അപ്പോൾ പുളി അധികം ഇല്ലാത്ത തൈര് എടുക്കുകയാണ് ഇതിന് ഒന്നുകൂടി നല്ലത്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കുക, അധികം നേരം വെക്കരുത്, കാരണം വെള്ളം ഇറങ്ങും, കുമ്പളങ്ങയിലും തൈരും ഒക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഉണ്ടാക്കി മിക്സ് ചെയ്ത് അപ്പം തന്നെ കഴിക്കണം. അതൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നല്ല ഈസി ആയിട്ട് അതും നല്ല സ്വാദോടുകൂടി തന്നെ നമുക്ക് കുമ്പളങ്ങ വയറ് കുറയും, വണ്ണം കുറയും. ഉണ്ണിപ്പിണ്ടി ഇതുപോലെ ചെയ്യാം കേട്ടോ. ഉണ്ണിപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി നല്ലതാണല്ലോ നമ്മുടെ ശരീരത്തിലെ പൊട്ടഴുക്കളെ, അല്ല അഴുക്കുകളെല്ലാം തെല്ലിക്കളയെന്ന് പറയാം. അതുപോലെ തന്നെ കുമ്പളങ്ങി വളരെ നല്ലതാണ് വണ്ണം കുറയാനും എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാൻ നോക്കാം. അപ്പൊ നമുക്ക് ഞാനിവിടെ 1 കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുമ്പളങ്ങയുടെ നടു മുറിച്ച് ഇതിന്റെ തോല് ചെത്തി നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിത് തോല് ചെത്തിയതിന് ശേഷം ഇത് കാണിച്ചു തരാം. ഇതിന്റെ ഒതുങ്ങിയിട്ട് കുമ്പളങ്ങ ഇതിന്റെ തൊലി നമുക്ക് ചെത്തിക്കളയണം കേട്ടോ. ഞാൻ ഇതിന് ശേഷം കാട്ടിത്തരാം. ഞാനിപ്പോ ഇവിടെ നമ്മുടെ കുമ്പളങ്ങ തൊലി ചെത്തിയിട്ട് ഇത് ഇങ്ങനെ നടു മുറിച്ച് നാലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലത്തെ ആ ചോറ്, ഞങ്ങളുടെ ഇവിടെ ഇതിനെ ഈ സാധനത്തിന്റെ ചോറ് എന്നാ പറയാം. പല ചില ചിലപ്പോൾ പലതാവും, എന്തായാലും വേണ്ട അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരും തൊക്കും തൊലിയും ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ എടുത്ത് മാറ്റി കളയാം. അത് നമുക്ക് ആവശ്യമില്ല. എല്ലാത്തിൻ്റെ ഉള്ളിലത്തെ കളയാം കേട്ടോ. തൊലിയും കളയാൻ കേട്ടോ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. അതിൻ്റെ ഉള്ളിലത്തെ കുരുമൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക. അതിനുശേഷം ഇത് എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ കൊത്തി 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 ഇങ്ങനെ അരിയ. ഈ ക്യാബേജ് നമ്മൾ ഇതാക്കില്ല, അതുപോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നൈസായിട്ട് കൊത്തി അരിയ, നല്ലോങ്ങനെ കൊത്തി കൊടുത്തോളാം കേട്ടോ. അതിനുശേഷം ഏറ്റവും നൈസായിട്ട് അരിയുക, കനത്തിൽ അരിയരുത്, നല്ല നൈസായിട്ട് നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇതേപോലെ നൈസായിട്ട് അരിഞ്ഞു കൊടുക്കുക. അതുപോലെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. ഇത് തീരുമ്പോൾ വീണ്ടും ഇങ്ങനെ കൊത്തി കൊടുക്കുക, എന്നിട്ട് വീണ്ടും അരിയുക. അപ്പോൾ അതെ നമ്മുടെ കുമ്പളങ്ങ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കൊത്തി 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 കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ. ഇതുപോലെ നീളനെ നീളനെ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കുമ്പളങ്ങ, ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയും ഉണ്ട്, ഈ ഒരു പാത്രത്തിൽ നിറച്ചുണ്ട്. ഇത് നമ്മൾ സലാഡാക്കി കഴിയുമ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഇതിൽ ചേർത്ത് കഴിയുമ്പോൾ ശരിക്കും രണ്ട് പേർക്കുള്ളതേ ഉള്ളൂ. ഇത് ശരിക്കും അളവ് വയറ് നിറച്ച് രണ്ട് പേർക്ക് തിന്നാളതില്ല, ജസ്റ്റ് ഒന്ന് നമ്മുടെ വിശപ്പ് നിൽക്കാളത്. അപ്പം നിങ്ങൾ 1 കിലോ കുമ്പളങ്ങ എന്നൊക്കെ പറയുമ്പോൾ തോനി ഉണ്ടാവും എന്ന് വിചാരിക്കേണ്ട കേട്ടോ, അത്ര ഉണ്ടാവുള്ളൂ നമുക്ക് ശരിക്കും. രണ്ടാൾക്ക് കഴിക്കാം, വയറ് നിറച്ച് കഴിക്കണമെങ്കിൽ ഒരു 3/4 എടുക്കേണ്ട വരും കിലോ, വയറ് നിറച്ചിങ്ങനെ കഴിക്കണമെങ്കിൽ കേട്ടോ. സലാഡ് നമ്മൾ അങ്ങനെ കഴിക്കില്ലല്ലോ, കുറച്ചല്ലേ കഴിക്കുള്ളൂ. ഞങ്ങളിവിടെ രാത്രി ഇത് ഇതുകൊണ്ടങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും രാത്രി ഇവിടെ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള സാധനം കൂടി ഇതിലേക്ക് ചേർക്കണം. കണ്ടോ, ഇങ്ങനത്തെ പീസുകളാക്കരുത് കേട്ടോ, അങ്ങനെ ഉണ്ട പീസായിട്ട് കിടക്കരുത്. ഇത് ഇങ്ങനെ നീളനെ ഇതുപോലെ കിടക്കണം, ഇങ്ങനെ ഓരോ കഷ്ണം കഷ്ണമായിട്ട് കണ്ടോ, ഇങ്ങനെ കൊത്തി കൊത്തി എടുത്ത പോലെ ഇങ്ങനെ കിടക്കണം നമ്മുടെ കഷ്ണങ്ങൾ. എന്നാലാണ് നമുക്കത് കടിച്ചു കഴിയുമ്പോൾ രസം ഉണ്ടാവുള്ളൂ സലാഡിൽ. ഇതുപോലെ മന്ദനാക്കിയിട്ട് ഇടരുത് കേട്ടോ. ഇതേ ഞാൻ അരിഞ്ഞെടുത്തത് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് ചെറിയ പാത്രമല്ലായിരുന്നു, വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതേ നമുക്ക് ഇതേ ഒരു ആപ്പിളാണ് വേണ്ടത്. ഇത് നിർബന്ധമില്ല, പക്ഷെ ഇത് ചേർത്ത ഒരു പ്രത്യേക സ്വാദാണ്. പിന്നെ ആപ്പിള് നല്ലതുമാണല്ലോ. അപ്പൊ അത് ആപ്പിളും അതെ, നിങ്ങൾക്ക് തൊലി ചത്രം എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ആപ്പിളിന്റെ തൊലി ചത്താറില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കുരുമൊക്കെ കളഞ്ഞിട്ട് ഇതും അതെ നേരത്തെ നമ്മൾ കുമ്പളങ്ങ അരിഞ്ഞ പോലെ ഇതും അതെ ഒന്ന് അരിഞ്ഞിടാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് ഒന്ന് അരിഞ്ഞിട്ടാൽ മതി. നമ്മൾ നേരത്തെ കുമ്പളങ്ങ അരിഞ്ഞില്ലേ, അതുപോലെ നീളനെ നീളനെ ഈ ആപ്പിളും അതെ അരിഞ്ഞിടുക. ഇപ്പം ഞാൻ നമ്മുടെ ആപ്പിള് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ആപ്പിള് ഇത്തിരി കാക്കറ പൂക്കറയായാലും കുഴപ്പമില്ല, ഇത്തിരി 1-2 എണ്ണം അങ്ങനെ വലുതുണ്ടെങ്കിലും കൊത്തി അരിയുമ്പോൾ പ്രശ്നമൊന്നുമില്ല. കുമ്പളങ്ങ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ആപ്പിള് ഇത്തിരി കഷ്ണങ്ങൾ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ നീളനെ അരിഞ്ഞിട്ടാൽ മതി അതിൽ. അതിനുശേഷം നമുക്കിതിലേക്ക് ആപ്പിളൊക്കെ ഇത് നമ്മൾ കഴിക്കണ നേരത്തെ അപ്പം തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ, അത് മുന്നേ കൂട്ടി തയ്യാറാക്കി വെക്കരുത്, കഴിക്കണ നേരത്തെ തന്നെ ഉണ്ടാക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട കുരുമുളക് ഒരു 1/2 ടീസ്പൂണൊക്കെ മതിയാവും, ക്രഷ് ചെയ്ത കുരുമുളക് അത് ചേർത്ത് കൊടുക്കുക.
അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഉപ്പ് ഇടുക. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള സാധനം. ഇതും കൂടി ഇടയ്ക്ക് ചേർത്താ പണി കഴിഞ്ഞു. അതായത് തൈര്, ഞാനിപ്പോ ഇവിടെ എടുക്കുന്നത് പുളി ഇല്ല കേട്ടോ ഈ തൈര് അധികം. അപ്പൊ നിങ്ങൾ പുളിക്കനുസരിച്ച് തൈരിന്റെ അളവ് മാറും. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്ന തൈര് നല്ല പുളിയുള്ളതോ, നാട്ടിലൊക്കെ ഇവിടെ കിട്ടണത് ഈ ടിന്നിൽ വരണത് അധികം പുളിയില്ല. 3-4 വരെ ആവാം. ഞാൻ എന്തായാലും ഒരു 4 ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഒന്ന് മിക്സ് ചെയ്യാം. നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാന് 4 ടേബിൾ സ്പൂണാണ് തൈര് ചേർത്ത്, പക്ഷെ തികഞ്ഞില്ല. ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി ചേർത്തു കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അപ്പൊ ടോട്ടൽ 5 ടേബിൾ സ്പൂൺ ചേർത്തു. ഇത്ര മതി, ഇതിൽ കിടന്ന് ഇങ്ങനെ കുഴയണ്ട. ഇത്ര മതി നമുക്ക്, ഒന്ന് എല്ലാവർക്കും എത്തിക്കിട്ടിയാ മതി. ഉപ്പ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അപ്പൊ പെട്ട ടേസ്റ്റ് ആണ് ഇത് കഴിക്കാനായിട്ട്. ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ ശരിക്കും എനിക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനാണ്. ഈ ഒരു പാത്രം നമുക്ക് ഒരാൾക്ക് തന്നെ ഇത് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. നല്ല രുചിയാണ്, ഞാൻ വെറുതെ പറയണതല്ല. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്ക്, നമ്മുടെ കുമ്പളങ്ങ എങ്ങനെ വെറുതെ ജ്യൂസ് അടിച്ചിട്ട്. ഞാനൊക്കെ ആദ്യ കാലങ്ങളിൽ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് അതിന്റെ ചണ്ടി ഉടക്കനെ കുടിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയും. പക്ഷെ ആ തൊലി ആ കുമ്പളങ്ങയുടെ എല്ലാ സത്തും ശരീരത്തിലേക്ക് ചെന്നാലേ നമുക്ക് ഉപകാരമുള്ളൂ. പക്ഷേ നീര് മാത്രം വെള്ളമൊഴിച്ച് പിടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് കാര്യ. അപ്പൊ ഞാൻ ബുദ്ധിമുട്ടിയിട്ടാണ് അത് കുടിച്ചേരുന്നത്. പിന്നെയാണ് ഇങ്ങനെ ഒരു സലാഡായിട്ട് രൂപപ്പെട്ടത് നമ്മുടെ കുമ്പളങ്ങ. അത് ആപ്പിളും കൂടി വന്ന പെട ടേസ്റ്റ് ആണ്. ഇപ്പൊ ആപ്പിൾ ഇല്ലാച്ചിട്ട് വിഷമിക്കണ്ട, നിങ്ങള് തൈരും ഉപ്പും ചേർത്താലും മതിട്ടാ. പിന്നെ നമ്മുടെ കുരുമുളകും നല്ല രുചിയുണ്ട്. പക്ഷെ ആപ്പിൾ ചേർത്ത ഒരു വേറെ ടേസ്റ്റാ, അത് പറയാതിരിക്കാൻ പറ്റില്ല. മതി, ഇത്ര മതി. പിന്നെ ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ ഇത് പണി കഴിഞ്ഞ് ഉത്തരേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അപ്പൊ തന്നെ കഴിക്കുക. അത് ഇരിക്കും തോറും തന്നെ അവശ്യ വെള്ളം വരും. തൈരുന്നുള്ള വെള്ളം ഇറങ്ങും, പിന്നെ നമ്മുടെ ഈ കുമ്പളങ്ങയെന്നുള്ള വെള്ളം ഇറങ്ങും. അപ്പൊ ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ കഴിച്ചോളൂ കേട്ടോ. കണ്ട, നിങ്ങൾക്ക് കാണാനില്ലേ അടിപൊളിയായിട്ടില്ലേ നമ്മുടെ സലാഡ്? കണ്ട, നല്ല ടേസ്റ്റ് ആണ് ഇത് കഴിക്കാൻ. നല്ല രുചിയാണ്, ഞാൻ വെറുതെ പറയണതല്ല. ഡയറ്റിംഗ് ആന്ന് വെച്ചിട്ട് ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം ഒന്നും കഴിച്ച് ജീവിക്കേണ്ട. ഇത് നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. പിന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രുചിയാണ് കഴിക്കാൻ. അടിപൊളി ടേസ്റ്റാ. കുമ്പളങ്ങയുടെ ടേസ്റ്റ് അറിയില്ല നമുക്ക്. നല്ലൊരു പ്രത്യേക രുചിയായിട്ട് മാറും കുമ്പളങ്ങ. ആപ്പിള് ഇടുകാരനെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഉപ്പ് കറക്റ്റ് ആവണം കേട്ടോ. ഉപ്പ് അത്യാവശ്യം വാരിക്കൂരിയിട്ടരുതേ, ഉപ്പ് അത്യാവശ്യം വേണം. എന്നാലാണ് നമ്മുടെ സലാഡിലേക്കുള്ള ഉപ്പിൻ്റെ പരിവ് അറിയാലോ. നമ്മുടെ ഈ തൈരിലേക്കൊക്കെ കറക്റ്റായിട്ട് വരണം ഉപ്പ്. അത്രമാത്രം ശ്രദ്ധിക്കണ്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് തന്നെ കാണാം കേട്ടോ. അത് നല്ല ഈസി അല്ലേ? അപ്പോൾ ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം.